ഊരാളുങ്കലിന്റെ ഉടമയാര് സിഡിറ്റ് എന്ന സർക്കാർ ഏജൻസി നടപ്പിലാക്കിയിരുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൈമാറാൻ പോകുന്നു. സർക്കാർ മേഖലയിലെ ജോലികളെല്ലാം ഊരാളുങ്കലിന്റെ കയ്യിൽ എത്തുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിലെ കമ്പ്യൂട്ടർ വൽക്കരണം മുഖ്യമന്ത്രി ചെയർമാനായ സിഡിറ്റിൽ നിന്നും മാറ്റി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നൽകുമ്പോൾ ഊരാളുങ്കലിന്റെ ഉടമയാരെ അന്വേഷിക്കുന്നത് രസകരമായിരിക്കും. സർക്കാർ മേഖലയിലുള്ള ജോലികളാണ് ഊരാളുങ്കലിന് കൂടുതലും കിട്ടുന്നത്. രാമനാട്ടുകര ഫ്ലൈറ്റ് ഓവർ കോഴിക്കോട് നഗരവികസനം റെഗുലേറ്റർ കം പിണറായി കമ്മ്യൂണിറ്റി പാർക്ക് വെള്ളിമാടുകുന്ന് ജെൻഡർ പാർക്ക് തുടങ്ങിയ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നുണ്ട്. മലബാറിലെ ഊരാളുങ്കൽ ഗ്രാമത്തിലാണ് സൊസൈറ്റി ജന്മമെടുത്തത്. വാഗ്ഭടാനന്ദയാണ് സംഘത്തിന്റെ സ്ഥാപകൻ. ഏഷ്യയിലെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനമെന്നാണ് സൊസൈറ്റി അവകാശപ്പെടുന്നത്. സിപിഎം അധികാരത്തിൽ വരുമ്പോൾ സൊസൈറ്റിക്ക് സുവർണയുഗം വന്നു ചേരും. വാഗ്ഭടാനന്ദന്റെ ആശീർവാദത്തോടെ പാലേരി ചന്ദന്മാൻ 1925 സ്ഥാപിച്ചതാണ് ഊരാളുങ്കൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി. 1415 അംഗങ്ങളാണ് സൊസൈറ്റിക്കുള്ളത്. 4000-ലധികം നിർമ്മാണ ജോലികൾ ഇവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. 100 കോടിയിലധികം രൂപയുടെ ജോലികൾ കമ്പനി നടത്തിയിട്ടുണ്ട്. സർക്കാരാണ് ഇവരുടെ പ്രധാന വരുമാന സ്രോതസ്. UDF സർക്കാരിന്റെ കാലത്ത് ഇവർക്ക് സർക്കാർ പദ്ധതികൾ അധികം ലഭിക്കാറില്ല. കെ-ഫോൺ പദ്ധതി ഊരാളുങ്കലിന് നൽകാനായിരുന്നു സർക്കാരിന്റെ പദ്ധതി. 500 കോടിയുടെ അഴിമതിയാണ് ഇതുവഴി നടത്താൻ ഉദ്ദേശിച്ചതെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് KE സുരേന്ദ്രൻ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ കെ-ഫോൺ പദ്ധതി ഭരണത്തിലായി. സിഡിറ്റ് എന്ന സർക്കാർ ഏജൻസി നടപ്പിലാക്കിയിരുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൈമാറാൻ പോകുന്നത്. പോലീസിന്റെ അതീവ രഹസ്യമായ ഡേറ്റാബേസും ഊരാളുങ്കലിന് സർക്കാർ തുറന്നുകൊടുത്തിരിക്കുന്നു. ഊരാളുങ്കൽ സഹകരണ സംഘമാണ് കരമന കളിയിക്കാവിള റോഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ പ്രമുഖ മാരാമത്ത് ജോലികൾ നിർവഹിക്കുന്നത്. രചനാവിൽ നിന്നും മാരാമത്ത് ജോലികൾക്കായി നീക്കിവെക്കുന്ന തുകയിൽ 70% പോകുന്നത് ഊരാളുങ്കലിന്റെ പോക്കറ്റിലേക്കാണ്. അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ എത്രയെന്ന് കൂട്ടി നോക്കണം. അതീവ രഹസ്യ ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന ഡേറ്റാബേസ് ഊരാളുങ്കലിന് തുറന്നുകൊടുത്തത് സോഫ്റ്റ്വെയർ നിർമ്മാണത്തിന് വേണ്ടിയായിരുന്നു. കേരളത്തിൽ സോഫ്റ്റ്വെയർ നിർമ്മിക്കാൻ വേണ്ടി നിരവധി സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. സർക്കാർ സ്ഥാപനത്തിന് വിവരങ്ങൾ കൈമാറിയാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ദോഷവുമില്ല. എന്നാൽ സർക്കാർ ഇക്കാര്യം പൂർണ്ണമായും ഒഴിവാക്കി. സർക്കാർ സ്ഥാപനത്തെ ഒഴിവാക്കി സ്വകാര്യ സ്ഥാപനത്തിന് കോടികളുടെ പദ്ധതി എന്തിന് നൽകിയെന്ന് മനസ്സിലാകുമ്പോഴാണ് ഇതിലൂടെ മറിയുന്ന കോടികളെക്കുറിച്ച് നാം അറിയുന്നത്. 2019 ഒക്ടോബർ 29 ഇത് സംബന്ധിച്ച് ലോക്നാഥ് ബെഹ്റയുടെ ഉത്തരവ് ഇറങ്ങിയത്. പാസ്പോർട്ട് അപേക്ഷകളുടെ പരിശോധനയ്ക്കുള്ള സോഫ്റ്റ്വെയർ ആണ് നിർമ്മിക്കുന്നത്. ക്രൈം ആൻഡ് ക്രിമിനൽ ട്രാക്കിംഗ് നെറ്റ്വർക്ക് സിസ്റ്റത്തിലെ വിവരങ്ങളാണ് ഇത്തരത്തിൽ ഊരാളുങ്കലിന് പരിശോധിക്കാൻ കഴിയുന്നത്. ലോ ആൻഡ് ഓർഡറിലെ വിവരങ്ങൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിന് പരിശോധിക്കാൻ കഴിയുക എന്നാൽ ക്രമസമാധാന നിലയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിന് ഇടപെടാൻ കഴിയുമെന്നാണ് അർത്ഥം. സംസ്ഥാന പോലീസിന്റെ സൈബർ സുരക്ഷാ മാനദണ്ഡങ്ങൾ മറികടന്ന് ഡേറ്റാ ബേസിൽ പ്രവേശിക്കാനുള്ള അനുമതിയും സൊസൈറ്റിക്ക് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് വിവരങ്ങളും ഊരാളുങ്കലിലെ ജീവനക്കാർക്ക് ലഭ്യമാകും. അതായത് ഒരു സമാന്തര പോലീസ് ആസ്ഥാനമായി സൊസൈറ്റി പ്രവർത്തിക്കും. സോഫ്റ്റ്വെയർ നിർമ്മിക്കാൻ സ്വകാര്യ ഏജൻസികൾക്ക് നൽകുമ്പോൾ കൃത്യമായ വിവരങ്ങൾ നൽകാറില്ല. പലപ്പോഴും സാമ്പിൾ വിവരങ്ങളാണ് നൽകുന്നത്. ഇക്കാര്യം ആഭ്യന്തര വകുപ്പ് ജീവനക്കാർ ചൂണ്ടിക്കാണിച്ചെങ്കിലും ഊരാളുങ്കലിനെ സംശയിക്കേണ്ടതില്ലെന്നായിരുന്നു പോലീസ് ആസ്ഥാനത്തിന്റെ മറുപടി. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാത്രമാണ് നൽകുന്നതെന്ന് സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചു. ഏതായാലും ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. റെഡ് ക്രസന്റ് പോലുള്ള ഏജൻസികൾക്കല്ലല്ലോ കമ്മീഷൻ പോകുന്നത്. അതൊരു സഹകരണ സ്ഥാപനമാണെന്ന് സമാധാനിക്കാം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.